കേരളത്തിൽ ഇന്ന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കനത്ത മഴ ലഭിച്ചു. വയനാട്, ബത്തേരി ഉൾപ്പെടെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴ ലഭിച്ചു. കേരളത്തിൽ വരും മണിക്കൂറിൽ കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ ആകാശം മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തോ ടെറസിലോ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കുകയോ ജലാശയങ്ങളിൽ ഇറങ്ങുകയോ അരുതെന്നറിയിച്ചു. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറണമെന്ന് നിർദ്ദേശം നൽകി. ഗോട്ടിമാരിയിൽ ഇന്ന് വൈകുന്നേരം ഫ്യൂഗോ അഗ്നിപർവ്വതം പുകയും ചാരവും പുറന്തള്ളാൻ തുടങ്ങി. സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങളെ ഒഴിപ്പിച്ചു. ഏതു നിമിഷവും അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കാനും ലാവ പുറന്തള്ളാനും സാധ്യതയുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ദക്ഷിണ പസഫിക്കിലെ പാപ്പുവ ന്യൂഗിനിയയിലെ മാനം അഗ്നിപർവ്വതം ഇന്ന് വൈകുന്നേരം 6:50 പൊട്ടിത്തെറിച്ചതായി ജപ്പാൻ കാലാവസ്ഥ ഏജൻസി അറിയിച്ചു. വലിയ തോതിലുള്ള പൊട്ടിത്തെറി കാരണം ജപ്പാന്റെ തീരങ്ങളിൽ സുനാമി ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് അധികൃതർ നിരീക്ഷിച്ചു വരുന്നു.